നമസ്കാരം, മേക്കേജനയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ എത്തിയിരിക്കുന്നത് പാതിരാമണൽ ദ്വീപിലാണ്. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്, ജൂൺ 5. ഇന്ന് അതുകൊണ്ടാണ് പാതിരാമണൽ ദ്വീപ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ വന്നിട്ടാണെങ്കിലും ഫുള്ള് പോസിറ്റിവിറ്റി മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടൊരു ദ്വീപ്. അതിൽ 200-ൽ കൂടുതൽ ദേശാടർ പക്ഷികളുടെയും ഇവിടെയുള്ള പക്ഷികളുടെയും ആവാസ കേന്ദ്രം, പോരാത്തതിന് വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂവും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലവും. ഇതിൽ കൂടുതൽ എന്ത് വേണം പ്രകൃതി ദിനത്തോടനുബന്ധിച്ച് നമുക്ക് കാണിക്കാൻ? അതുകൊണ്ട് മേക്കേജിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. വള്ളം വന്നിട്ടുണ്ട്. വള്ളത്തെ കയറി നമ്മൾ പാതിരാമണൽ ഐലൻഡിലോട്ട് പോകാൻ പോവുകയാണ്. അതാണ് പാതിരാമണൽ ദ്വീപ്. ഈ വള്ളത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ വള്ളത്തെ കയറാം, പോവാം. ശരി. അയ്യോ, ആ കാണുന്നതാണ് പാതിരാമണൽ ഐലൻഡിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ പച്ചപ്പുണ്ട്. ആ പച്ചപ്പിന്റെ അപ്പുറത്തായിട്ട് മലകൾ കാണാം, മലനിരകൾ. ക്യാമറയിൽ അത് ഒരു പരിധിയുണ്ട് കാണാൻ. ഇപ്പം ഇങ്ങനെ ഫോഗ് അടിച്ചതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പൊല്യൂഷൻ കുറഞ്ഞ് അന്തരീക്ഷ മലിനീകരണങ്ങളെല്ലാം കുറഞ്ഞുകൊണ്ട് ആ പച്ചപ്പിന്റെ അപ്പുറത്ത് മലകൾ കാണാൻ പറ്റുന്നുണ്ട്. അതൊരു നല്ലൊരു വ്യൂ ആണ്. നമ്മൾ നേരെ പാതിരാമണലിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. പായിപ്പുറം ജെട്ടിയിൽ നിന്നാണ് നമ്മളിപ്പോൾ ബോട്ടെടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പാതിരാമണൽ ദ്വീപിലേക്ക് നമ്മൾ എത്തി. ഇതാണ് ജെട്ടി. ജെട്ടിയിലോട്ട് ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെട്ടിയിലോട്ട് ബോട്ട് അടുപ്പിച്ചിട്ട് നമുക്ക് അകത്ത് കയറി ബാക്കിയുള്ളത് എന്താണെന്ന് നോക്കാം. കുറേ സഞ്ചാര പക്ഷികളും കാര്യങ്ങളും എല്ലാം പറന്നു പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് പാതിരാമണൽ ബേർഡ് സാഞ്ചുറി എന്നാണ് ഒഫീഷ്യലി പറയുന്നത്. പാതിരാമണൽ ഈ ദ്വീപ് 100 കണക്കിന് കൂടുതൽ സഞ്ചാര പക്ഷികളുടെ വാസകേന്ദ്രമാണ് ഇതെന്നും അറിയപ്പെടുന്നു. അകത്തോട്ട് കയറിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം കാണാം. ഇതാണ് പാതിരാമണൽ ദ്വീപിന്റെ ഏകദേശം വിവരണങ്ങളെല്ലാമുള്ള ഒരു ബോർഡ്. ഈ ബോർഡിൽ പറയുന്നത് പാതിരാമണൽ ദ്വീപ് സ്ഥാനം ഡിഗ്രി എല്ലാം ഉണ്ട്. വിസ്തീർണം 19.6 ഹെക്ടർ. സ്ഥലം തണ്ണീർമുക്കം തെക്ക് വില്ലേജ്, ചേർത്തല താലൂക്ക്, ആലപ്പുഴ ജില്ല. ജിയോളജി മണലും ചെളിയും കലർന്ന പരന്ന ഭൂപ്രദേശം. വേമ്പനാട് കോൾറംസാർ പ്രദേശത്തിൽപ്പെടുന്ന ജൈവ വൈവിധ്യ സമ്പന്നമായ ഒരു ദ്വീപാണ് പാതിരാമണൽ. കായകണ്ടൽ, കരകണ്ടൽ, ചക്കരക്കണ്ടൽ, കൊമ്മാട്ടി തുടങ്ങിയ കണ്ടൽ ചെടികളുടെയും മറ്റു സസ്യങ്ങളുടെയും ആവാസന കേന്ദ്രമാണിവിടം. വിവിധ ഇനം മത്സ്യങ്ങൾ, കക്കകൾ, ചെമ്മീനുകൾ തുടങ്ങിയ പല ജലാശയ ജീവികളുടെയും പ്രജനന കേന്ദ്രമാണ് പാതിരാമണലും വേമ്പനാട്ടുകായലും. സ്ഥിരവാസികളും ദേശാടനുമായ ധാരാളം പക്ഷികൾ ഇവിടെയുണ്ട്. ഇത് ഇപ്പൊ മുഹമ്മ പഞ്ചായത്തിന്റെ കീഴിലുള്ള ദ്വീപാണ്. ഈ ദ്വീപിൽ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് സഞ്ചാരികൾ നേരത്തെ വരുന്നുണ്ടായിരുന്നു. കൊറോണ കാരണം ഇപ്പൊ ഇതിലോട്ട് ടൂറിസ്റ്റ് വരാറില്ല. വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എങ്കിൽ തന്നെയും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പെർമിഷൻ മേടിച്ച് ഈ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ 2 പേരെ മാത്രം കയറ്റിവിടാനുള്ള ഞങ്ങളുടെ അഡ്രസ്സും എല്ലാം എഴുതിയെടുത്തിട്ട് ഞങ്ങൾ ആ ഒരു പെർമിഷന്റെ പേരിലാണ് ഇവിടെ എത്തിയത്. ഈ ഒരു ദ്വീപ് എന്ന് പറഞ്ഞാൽ വേമ്പനാട്ട് കായലിൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ്. ഞാൻ മാസ്ക് മാറ്റുവാണ്. ഞങ്ങൾ 2 പേരും അല്ലാതെ ആരും ഇല്ലാത്തത് കൊണ്ട് മാസ്ക് ഒന്ന് മാറ്റുവാണ് തൽക്കാലത്തേക്ക്. ഇവിടെ വന്നു കയറിയപ്പോൾ തന്നെ ആ ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. പലതരം ജീവികളുടെയും ചീവീടുകളുടെയും പക്ഷികളുടെയും ഭയങ്കരമായിട്ടുള്ള ആ ഒരു സൗണ്ട് എനിക്ക് കേൾക്കാനുണ്ട്. ശ്രദ്ധിച്ചു നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പക്ഷികളുടെ, നിരവധി പക്ഷികളുടെ ശബ്ദം എനിക്ക് അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാൻ പറ്റും. ഇവിടെ ഈ ഭാഗത്ത് ഈ ഏരിയയിൽ വന്നതിന് പിന്നെ ഏകദേശം 200-ൽ കൂടുതൽ സഞ്ചാരി പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ് ഇത്. വേറെ ആരുമില്ല. പ്രകൃതിയോട് ഇണതേർന്ന് നിൽക്കുന്നു. ഇതിൽ വേറെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒരു സാധനവും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോഴും വെർജിൻ ആയിട്ട് നിൽക്കുന്നു. ഒരു വെർജിൻ ഐലൻഡ് തന്നെയാണ് പാതിരാമണൽ എന്ന് എനിക്കിപ്പോൾ കാണാൻ പറ്റി. ഇതിങ്ങനെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് കുറച്ചുകൂടി
നല്ലൊരു ടൂറിസം പദ്ധതിയാക്കി വെച്ച് കഴിഞ്ഞാൽ പാതിരാമണൽ ഒരു വൻപൻ ഡെസ്റ്റിനേഷൻ തന്നെയാക്കാം. വേറെ കടകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ ഇതിൻ്റെ ഈ വെർജിനിറ്റിയിൽ തന്നെ കീപ്പ് ചെയ്ത് നടക്കാനുള്ള വഴിപ്പാതകൾ മാത്രം ക്ലിയർ ചെയ്തുകൊണ്ട് അതിനെ മാത്രം പരിപാലിച്ചുകൊണ്ട് ഇത് ഇങ്ങനെയൊന്ന് കൊണ്ടുപോകാൻ പറ്റിയാൽ ഇത് വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. സർക്കാരിന് എൻട്രി പാസ് ഉണ്ട്. ഞങ്ങളിപ്പോൾ പ്രവർത്തനമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ എൻട്രി പാസ് ഒന്നും എടുത്തില്ല. വേറൊരു മൂഡാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ നേരത്ത്. പ്രകൃതിയെ തൊട്ടറിയാൻ പറ്റുന്നുണ്ട്. തൊട്ടടുത്ത് ചീവീടുകളും പല പക്ഷികളും കാറുന്ന സൗണ്ട്, പല ജീവികളുടെയും സൗണ്ട്. ഞാൻ വന്നു കയറിയപ്പോൾ തന്നെ ഒരു ഉടുമ്പാണ് സ്പീഡിൽ അങ്ങോട്ട് നടന്നു പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു സൈസുള്ള ഒരു ഉടുമ്പിനെ കാണുന്നത്. ഉടുമ്പും അങ്ങനെ പല ജീവികളും ഈ ദ്വീപിലുണ്ട്. ഒരു പ്രകൃതിയോട് തൊട്ടറിഞ്ഞ് നിൽക്കാൻ പറ്റുന്നൊരവസ്ഥ, അതാണ് എനിക്ക് ഈ ദ്വീപിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നൊരു അനുഭവം. മാത്രമല്ല നല്ല തണുപ്പുമുണ്ട്, കാറ്റും അടിക്കുന്നുണ്ട്. വേമ്പനാട്ട് കായലിന് ചുറ്റമാണെങ്കിലും ഇവിടെ അനവധി വൃക്ഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തണുപ്പുള്ളൊരു പ്രകൃതി ആണ് ഇവിടെ. ഇപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ കംപ്ലീറ്റ്ലി മൂഡ് മാറി. കാര്യം അവിടെ നിന്ന് വന്ന് ബൈക്കിന് വന്നതിന് ശേഷമാണെങ്കിലും ബോട്ടിൽ വന്നപ്പോൾ വേറൊരു മൂഡ്. ഇതിനകത്തോട്ട് പ്രവേശിച്ച് ഇതിൻ്റെ ഒരു പ്രകൃതിയോട് മാത്രം ഇണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു തലത്തിലോട്ട് നമ്മുടെ മൂഡ് എത്തിക്കാൻ പറ്റും. നമ്മുടെ ഹാപ്പിനെസ് ആണ് എനിക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഫ്രഷ്നെസ്, എന്താ പറയുക, പ്രകൃതി ഇങ്ങനത്തെ ഫ്രഷ്നെസ് ഒക്കെ എല്ലായിടത്തും ഉണ്ടോ എന്നും അറിയത്തില്ല. കാര്യം കുറേ പൊല്യൂഷനും ടൗണും സിറ്റീസും സൗണ്ടും എല്ലാം കൊണ്ട് നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് കുറേ സൗണ്ടായിട്ടും നമ്മൾ ചെവി കേൾക്കുന്നത് ഈ പക്ഷികളുടെയും ചീവീടിൻ്റെയും സൗണ്ടുകൾ മാത്രമാണ്. എൻട്രി പോയിന്റിൻ്റെ അടുത്തുള്ള ടിക്കറ്റ് കൗണ്ടറും കഴിഞ്ഞിട്ട് ഇവിടെ ആകെ കണ്ടൊരു കെട്ടിടം ഇത് മാത്രമേ ഉള്ളൂ. ഇത് SNDP കണിച്ചുളങ്ങര യോഗത്തിൻ്റെ ഒരു കാണിക്ക മണ്ഡപമാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ആരുമില്ല, ഒറ്റക്കായതുകൊണ്ട് എന്ത് വേണമെങ്കിൽ കാണിക്കുക, ആരും നമ്മൾ നോക്കാനുമില്ല, ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഈ മരം കണ്ടപ്പോൾ മരത്തെ കയറാനൊരു ആഗ്രഹം. കുറേ നാളെ മരത്തിലൊക്കെ വന്ന് കയറിയിട്ട് അടിപൊളി. ഇവിടെ വന്നപ്പോൾ പ്രായം മറന്ന് അതിൽ കൊച്ചു കുട്ടിയായി. അടിപൊളി. കുറച്ച് ഉറുമ്പുണ്ട്, മുഷർ എന്നാണ് പറയുന്നത്. ചാടാനൊന്നുമില്ല, ചാടാൻ പറ്റത്തില്ല, ഞാൻ പതുക്കെ ഇറങ്ങാം. നല്ല അടിപൊളിയാണ് വ്യൂ. ഫാമിലിയായിട്ട് വന്നാലും ഫ്രണ്ട്സായിട്ട് വന്നു കഴിഞ്ഞാലും ഇവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഫാമിലീസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും കപ്പിൾസ് ആണെങ്കിലും വളരെ മനോഹരമായിട്ട് പ്രകൃതിയോട് കൂടിച്ചേർന്നുണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ആസ്വദിക്കാൻ പറ്റും. മനോഹരമായിട്ട് ആസ്വദിക്കാം. പ്രകൃതിയെ എൻജോയ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതൊരു സ്വർഗം ആണെന്ന് തന്നെ പറയാം. വളരെ മനോഹരം. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് സ്വകാര്യ വ്യക്തികളുടെ ഐലൻഡ് ആയിരുന്നു. 20ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. അതിനുശേഷം സർക്കാർ ഇത് ഏറ്റെടുത്തൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കിയതിനു ശേഷം ഇവിടെയുള്ള 20ഓളം കുടുംബങ്ങളെ ബൊഹമ ഗ്രാമപഞ്ചായത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടാണ് ഇത് സർക്കാർ ഇങ്ങനൊരു അവസ്ഥയിലൊക്കെ ആക്കിയെടുത്തത്. ഇവിടെ വെറും 10 രൂപ നിരക്കിലാണ് സർക്കാർ ഒരാൾക്ക് പെർ പേഴ്സൺ 10 രൂപ നിരക്കിലാണ് ഇവിടെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 10 രൂപയ്ക്ക് വളരെ അടിപൊളിയാണ്. നമുക്ക് 10 രൂപക്ക് വർത്താണ് ഇവിടെ വന്നു പോകുന്നത്. ഇവിടെ വരുന്ന ആ ഒരു ചിലവ്, ബോട്ടിനുള്ള പൈസ മാത്രം നമ്മളൊന്ന് കൈ കരുതിയാൽ മതി. ഫാമിലി ആയിട്ട് ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചോയ്സാണ്. പിന്നെ ഫുഡ് കൊണ്ടുവരണം. ഇവിടെ വേറെ ഒന്നും മേടിക്കാൻ കിട്ടത്തില്ല. വെള്ളം കൊണ്ടുവരണം. ഒരു പ്ലാസ്റ്റിക് സാധനവും ദയവ് ചെയ്ത് ഇവിടെ ഇടാതെ നോക്കുക. ഇവിടെ ഇടാതെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ഇത് നമ്മളുടെ തന്നെയാണ്, വേറെ ആരുടെയും ഇല്ല. ഇത് നമ്മളുടെ ഐലൻഡാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്നു പോകാൻ പറ്റിയ, നമ്മളുടെ നിമിഷങ്ങൾ ആസ്വാദ്യകരമാക്കാൻ പറ്റിയ ഒരു ഐലൻഡാണ്. അതുകൊണ്ട് ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും ഉപേക്ഷിക്കാതിരിക്കുക. ഈ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും എടുക്കുന്ന പോലെ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ടീം മേക്കേജ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും ഉപേക്ഷിക്കാതെ ഇവിടെ എല്ലാവർക്കും കൂടി വന്ന് സ്വകാര്യമായിട്ട് സന്തോഷമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ പാതിരാമണൽ ദ്വീപ്. മനോഹരമായിട്ടൊരു നടപ്പാത, അതിലിടയിൽ കൂടി മരത്തിൻ്റെ ഇടയിൽ കൂടി വെയിലടിച്ച് വന്നിട്ട് ഓരോരോ പാച്ച് ലൈറ്റ്സ് ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നു. അടിപൊളി ഒരു കാഴ്ച, ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഒരു ദിവസം ഇവിടെ വന്നാൽ എൻജോയ് ചെയ്യാം. ഫുഡ്, വെള്ളം, കാര്യങ്ങൾ കൈ കരുതുക. വേസ്റ്റ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ മാത്രം ഫുഡ് കൊണ്ടുവരിക. വേസ്റ്റ് തിരിച്ചു കൊണ്ടുപോയി എങ്ങോട്ടാണോ ഡംപ് ചെയ്യേണ്ടത് അത് കറക്റ്റായിട്ട് പൊസിഷനിൽ ഡംപ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഫുഡ് കാര്യങ്ങളെല്ലാം കൊണ്ടുവരാവുള്ളൂ. അല്ലാത്ത പക്ഷം കൊണ്ടുവരാതെ വന്നിട്ട് വിശക്കുന്ന സമയത്ത് തിരിച്ചു പോവുക. നമ്മളുടെ കാര്യങ്ങളിൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പ്രകൃതിയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴും ഒരു കാര്യവും നമ്മൾ വേസ്റ്റ് ആക്കി ഇവിടെ മലിനമാക്കാതിരിക്കുക. നമ്മളിപ്പോൾ വന്ന് പോയില്ലെങ്കിലും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. നമ്മൾ വന്ന് പോകുമ്പോഴും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകണം. അല്ലാതെ നമ്മളിവിടെ വന്ന് കുറച്ച് സാധനങ്ങൾ ഇവിടെ നശിപ്പിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് പ്രയോജനം? അതുകൊണ്ട് നമ്മൾ തന്നെ കെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ വരും തലമുറയ്ക്കും ഈ സ്ഥലങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ, ഇതേപടി കിടക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. കെയർ ചെയ്താലേ അത് അങ്ങനെ തന്നെ നിലനിൽക്കത്തുള്ളൂ.
എൻവയോൺമെൻറ്റൽ ഡേയോടനുബന്ധിച്ചാണ് നമ്മൾ പാതിരാമണൽ സെലക്ട് ചെയ്തതും ഇവിടെ വന്നതും. ഇവിടെ കണ്ടിട്ട് ആകെ ഒരു നെഗറ്റീവ് തോന്നിയൊരു കാഴ്ച ഇത് മാത്രമാണ്. ഇവിടുത്തെ വേസ്റ്റ്, പ്ലാസ്റ്റിക്, മാലിന്യങ്ങൾ. ഈ പരിസരത്തോടനുബന്ധിച്ച് നമുക്ക് മാക്സിമം പാതിരാമണൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഇതൊന്ന് ക്ലീൻ ആക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്താണെങ്കിലും വോളണ്ടിയർ ആയിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്നാണെങ്കിലും പല ഗ്രൂപ്പ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇതിനോടുള്ള ശ്രമവും ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആകെ കണ്ട ഒരു നെഗറ്റിവിറ്റി ഈ വേസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ആരും പ്ലാസ്റ്റിക് ഇവിടെ കളയരുത്. കാര്യം ഇത്രയും നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രകൃതി രമണീയമായ സ്ഥലം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കേണ്ടി വരും. ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, അത് നമ്മൾ നശിപ്പിക്കാതിരിക്കുക. ഇന്നത്തെ ഈ ദിവസം ഇവിടെ വന്നതിന് ശേഷം ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. പ്രകൃതിയുമായിട്ട് തൊട്ട് അറിയാൻ സാധിച്ചു ഇവിടെ എങ്ങനെയൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഐലൻഡിൽ വരുന്നത്. വളരെ സന്തോഷമുണ്ടായിരുന്നു. നിങ്ങൾക്കും ആ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, പോസിറ്റീവ് വൈബ്സ് ഈ വീഡിയോ കണ്ടിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ നേരെ ഡിസ്ലൈക്ക് ചെയ്തിട്ട് എന്താണ് ഇഷ്ടപ്പെടാത്ത കാരണം എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ ആകുമ്പോൾ അത് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ഇതിനേക്കാളും നല്ലൊരു വീഡിയോയായിട്ട് ഞങ്ങൾ എത്താൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും മേക്കേജിയുടെ സൈൻ ഓഫ് ഫ്രം രാഹുൽ ആൻഡ് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് അച്ചുവേട്ടനിൽ നിന്നും സൈൻ ഓഫ്. അപ്പോൾ താങ്ക് യു.